എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ ഗീ റൈസും ചിക്കൻ റോസ്റ്റുമാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആദ്യമായിട്ട് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും സവാളയും നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് മുന്തിരിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്ക് സവാളയോടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പുകൂടെ ചേർത്തിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നെയ്ച്ചോറുണ്ടാക്കാം. അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 8 ഏലക്കയും ഒരു 6-7 കരയാമ്പവും ഒരു 2-3 കുരുമുളകും പിന്നെ ഒരു ചെറിയ ജാതിപത്രിയും പിന്നെ ഒരു 4-5 പട്ടയുടെ ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത മണം വരുന്നവരേക്ക് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലഞ്ഞൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 5 പച്ചമുളകും എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് 250 ml അളവിലാണ്. അപ്പോൾ അതൊരു അരമണിക്കൂർ മുന്നേ അത് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം എന്ന അളവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല തിളച്ച ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നാരങ്ങ നീരും പിന്നെ ആവശ്യത്തിന് ഉപ്പോടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കണം എടുക്കുമ്പോൾ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ നാരങ്ങയുടെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇനി അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. ഇനി 1 ടീസ്പൂൺ നാരങ്ങ നീരൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുക്കാനെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് മൊരിഞ്ഞൊന്നും പോവാതെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നതാണ്. എല്ലാം നന്നായി വറുത്താൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അതിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചോടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് ഒരു 5 പച്ചമുളക് നീളത്തിലരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കാം. അപ്പം എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറക്കൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് ഒരു കൊച്ചുള്ളി 20 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞതോടെ ഇട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊച്ചുള്ളിയെല്ലാം ചിക്കൻ റോസ്റ്റിൽ ഇടുന്നത് ടേസ്റ്റ് കൂട്ടും. ഇനി ആവശ്യത്തിന് കറിവേപ്പിലൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഞാൻ തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്.
ഇനി അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു എണ്ണ നമ്മളിതിൽ ചേർക്കുമ്പോൾ, അതുകൊണ്ട് ഒഴിച്ച് കൊടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു 4 മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്ന വരേക്കും നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടുള്ളതാണ്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് ഉണ്ടാവും അത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഗ്രേവി വേണമെന്നനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾക്ക് ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഗീ റൈസിൻ്റെ കൂടെ അല്ലാതെ ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാ ചിക്കനും കൂടെ ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനി അവസാനമായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ അവിടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ 1 സ്പൂൺ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പിയായിട്ട് നമ്മളൊരു ബീഫ് കറിയും പോർക്ക് കറി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം. ചാനലിൽ പുതിയ ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയായിട്ട് വരാം.